കവിത വെളുത്ത കറുമ്പൻ. ആലാപനം ഗംഗാദേവി. രചന സുരേഷ് മാഞ്ചസ്റ്റർ. വെളുത്ത കൂണുകൾ വിരിഞ്ഞ കറുത്ത രാത്രിയിൽ കറുമ്പൻ ജനിച്ചപ്പോൾ കറുത്ത മേഘങ്ങൾ ചിരിച്ചു. കറുത്ത ചെവികളും കറുത്ത ചുണ്ടുകളുമുള്ള കറുമ്പനെ ചുണ്ടലി എന്ന് അയലത്തെ ചേച്ചി വിളിച്ചപ്പോൾ നാട്ടുകാർ ചിരിച്ചു. കരപ്പൻ്റെ കറുത്ത പൂക്കൾ സമ്മാനിച്ച വേദനകൾ രാത്രികളിൽ അലർച്ചകളായപ്പോൾ നാട്ടുകാർ കറുമ്പനെ ചെകുത്താൻ എന്ന് വിളിച്ചു. കറുത്ത കഷായങ്ങൾ കുടിച്ച വെളുത്ത പല്ലുകൾ പളപളാ കറുത്തപ്പോൾ നാട്ടുകാർ കറുമ്പനെ പുഴുപ്പല്ലൻ എന്ന് വിളിച്ചു. കറുമ്പൻ്റെ വേവലാതികളും പരിഭവങ്ങളും കേട്ട് പള്ളിമുകളിലെ വെള്ളാരം കണ്ണുള്ള മാലാഖമാർ പുഞ്ചിരിച്ചു. തന്നേക്കാൾ കറുപ്പുള്ള കൂട്ടുകാരൻ്റെ കറുപ്പ് കറുമ്പൻ്റെ മനസ്സിൽ ആനന്ദത്തിൻ്റെ വെളുത്ത പൂത്തിരികൾ കത്തിച്ചു. കറുപ്പിൽ വെളുത്ത ഫുട്ബോളിൽ കവിതകൾ രചിച്ച കറുത്ത മുത്തിനെ കറുമ്പൻ എന്ന് കറുമ്പൻ പരിഹസിച്ചു. വെളുപ്പിനെ പ്രണയിക്കാൻ പുരട്ടിയ വെളുത്ത ക്രീമുകൾ കറുമ്പനെ വെളുപ്പിച്ചില്ലെങ്കിലും കറുമ്പൻ്റെ പോക്കറ്റുകൾ വെളുപ്പിച്ചു. ചെമ്മീനിലെ കറുത്തമ്മയെ മനസ്സിൽ പുണരുമ്പോഴും ജീവിതത്തിൽ വെളുത്ത മന്ദാരത്തെ കറുമ്പൻ മോഹിച്ചു. കറുത്ത ഭാര്യയിൽ വെളുത്ത മകൻ പിറക്കുവാൻ കുങ്കുമപ്പൂക്കളെ തേടിയുള്ള യാത്രകൾ കറുമ്പനെ കാശ്മീരിലെത്തിച്ചു. കറുത്ത കരിമീൻ പൊള്ളിച്ചു കഴിക്കുമ്പോഴും ചോറിലെ കറുത്ത വറ്റുകൾ കണ്ട് കറുമ്പൻ ഭാര്യയെ മർദ്ദിച്ചു. വെളുക്കാനും വെളുപ്പിക്കാനും വെളുത്ത ദൈവത്തെ തേടിയുള്ള കറുമ്പൻ്റെ യാത്രകൾ അന്റാർട്ടിക്കയിൽ അവസാനിച്ചു. വെളുത്ത മഞ്ഞുമലയിലെ കഠിന തപസ്സുകളിൽ കറുത്ത ദൈവം പ്രത്യക്ഷപ്പെട്ടപ്പോൾ കറുമ്പൻ അന്ധാളിച്ചു. വെളുക്കുവാനുള്ള വരം ചോദിച്ച കറുമ്പനെ നോക്കി പള്ളിയിലെ മാലാഖമാരെ പോലെ ദൈവം പുഞ്ചിരിച്ചു. വെളുത്ത് നരച്ച തലമുടിയും കറുത്ത ശരീരവുമായി തിരികെ നടക്കുമ്പോൾ അന്റാർട്ടിക്കയിലെ പെൻഗ്വിനുകളെ പോലെ കറുമ്പനെ തോന്നിച്ചു. വെളുത്ത പൂക്കളാൽ അലങ്കരിച്ച വെളുത്ത കുതിരകളെ പൂട്ടിയ രഥത്തിൽ വെളുത്ത മാലാഖമാർ മുന്നിൽ തെളിഞ്ഞപ്പോൾ കറുമ്പൻ വെളുക്കെ ചിരിച്ചു. ശൂന്യതയിലേക്കുള്ള പ്രയാണത്തിൽ വെളുത്ത പൂക്കളും മാലാഖമാരും പ്രപഞ്ചത്തിൻ്റെ കറുപ്പിനെ പുണരുന്നത് കറുമ്പനെ അതിശയിപ്പിച്ചു. ചുറ്റിലും വളരുന്ന കറുപ്പിൻ്റെ മനോഹാരിതയിൽ വെളുത്തു വരുന്ന സ്വന്തം ശരീരത്തിനെ കറുമ്പന് വിദ്വേഷം തോന്നിച്ചു. മഴവില്ലിനില്ലാത്ത നിറമായി കറുപ്പിനെ തള്ളിക്കളയുമ്പോൾ 7 നിറങ്ങളെയും ആശ്ലേഷിക്കുന്ന കറുപ്പിൻ്റെ മഹത്വത്തെ കറുമ്പൻ ആദ്യമായി വാഴ്ത്തി.